മകളുടെ മുറിയിൽ ശബ്ദം കേട്ടു ചെന്നപ്പോൾ കള്ളനെന്ന് കരുതിയാണ് കുത്തിയത്. എന്നാൽ അനീഷിനെ മുൻപരിചയം ഉണ്ടായിരുന്നുവെന്നും ഉപദ്രവിക്കരുതെന്ന് ഭാര്യയും മക്കളും പറഞ്ഞിട്ടും അത് അവഗണിച്ചാണ് കുത്തിയതെന്നും പോലീസ്. മരണപ്പെട്ട അനീഷ് മുൻപും സുഹൃത്തായ പെൺകുട്ടിയെ കാണാൻ ഈ വീട്ടിൽ എത്തിയിട്ടുണ്ട്. മകളുടെ അനുവാദത്തോടെ തന്നെയാണ് അനീഷ് മുറിക്കുള്ളിൽ പ്രവേശിച്ചതെന്നും പെൺകുട്ടിയും കൊല്ലപ്പെട്ട അനീഷും പ്രണയത്തിലായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. സൈമൺ ലാലിന്റെയും ഭാര്യയുടെയും മക്കളുടെയും മൊഴിയെടുത്ത ശേഷമാണ് പ്രതി അറിഞ്ഞുകൊണ്ട് തന്നെ കുത്തിയതാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്.